स्वागत साधारण उद्योगार्थ निरवधि तेटे नाम मनस पैधि वे नमुक पी एस लिस्ट साधे नमुक वाले एलुपे लिस्ट साधी साधारण पी एस परीक्ष उद्योगार्थकारापूर अः कुाल पी एस परीक्ष ना साधारण वरत चल तेटान या क्लास डिस्कसा आ नमुक नमुक वाले एलुपे नमुक पी एस परीक्ष उयर्ंगेरा साधी साधारण नाम उद्योगार्थ वरत प्रधानपेट तेटा सिलबस कृत्यम अः परीक्ष समीपी नृत्य सिलबस मनस परीक्ष समीपी वेट प्रत्येक श्रद्धि अब मत प्रधानपेट अमिता आत्मविश्वास अमिता आत्मविश्वास परीक्ष समीपी नाम पुलर्तन पाला नाम परीक्ष अटा बहुमानूरी ते परीक्ष समीपा नमुक उन्नत विजय करस्थमा साधु अमिता आत्मविश्वास नाम तेटेमें प्रधानपेट अड़ता नोक प्रधान क्वस्टन पाटे कृत्यम अवस्टन पाटे वरदे नाम कृत्य मनस ई क्यों साधारण उद्योगार्थ मनस परीक्ष समीपी अद इन क्यों कृत्य मनसो परीक्ष कृत्यम तेज परीक्ष परीक्ष समीपी साधिकावे अब ना तोल नये मत प्रधानपेट ओ एम आर् सीट फिल ओ एम आर् सीट नाम एत्र नाईट कष्टपड़े एद्योग वाले कष्टप परीक्ष पढ़ि लाभगल अध्वानी परीक्ष पढ़ी उद्योगार्थी सारे या रात्रि 12 मणी रे वेपे 3 मणी इन पढ़ी परीक्ष के वे तैयार परीक्षा हाला कहो नमुक परीक्षा टाइम नमुक ओ एम आर् सीट आदमी फिलान वे नमुक तरह ओ एम आर् सीट फिलान वे तर समय कृत्यम ओ एम आर् सीट करक्ट फिलान वे न श्रद्धि अमर सीट फिल्द कृत्यम नमुक परीक्ष नाईट पढ़ी ओ एम आर् सीट तेटी नमें अल ना अध्वान इलादाई अद ओ एम आर् सीट फिल तेट वरता वाले श्रद्धयोड़कूत ओ एम आर् सीट फिल्न नाम प्रत्येक श्रद्धि धारा उद्योगार्थी सारे या ओ एम आर् सीट फिलसर ए चेटी अलग या कपच्चे चुरी अल तुपल तोटू अगले पा ओ एम आर् सीट फिलसर वाले श्रद्धयोड़कूरी नमुक अट्ठे प्रत्येक समय पी एस तरह आ समय नृत्य विनियोग प्रत्येक श्रद्धि अमय कृत्य विनियोग अलग तेटिवरती ना नाईट पढ़ा परीक्ष नमुक नूर क्वस्टन आंसर अलग ओ एम आर् सीट तेटिवरती नमुक विजय नमुक लिस्ट साधी अद प्रत्येक श्रद्धि ओ एम आर् सीट तेटिका अब कृत्यम पूरीपी एल वाले श्रद्धि धारा उद्योगार्थ इन वर एक्साम आरता प्रत्येक श्रद्धि अड़ता टाइम मानेजमेंट अवस्टन अः चल क्वस्टन का ना उदाहरण या कड़किन नाम आदमी अलग क्वस्टन पेपर आया क्वस्टन वो ना समय कलसान नमुक समय तेवस्थ नमक क्वस्टन ना परीक्षा समय तीर्ण पे इीवस्थ धारा उद्योगार्थी अब आवस्थ उद्योगार्थी वे कृत्यम टाइम मानेजमेंट नाम मनस अट्ठे या प्रत्येक निर्मिपा अब नाम प्रधानपेट मत प्रधानपेट अड़ता अनावश्य नेगटीव मार्क वरत।
അതൊരു പ്രത്യേകതയാണ്. നമ്മൾ നമുക്കറിയാൻ വയ്യ എങ്കിൽ പോലും നമ്മൾ ക്വസ്റ്റ്യനുകൾ കറുപ്പിക്കുക, അത് അനാവശ്യമായിട്ട് നമുക്കത് അങ്ങനെ അത് ശരിയായിരിക്കാം അല്ലെങ്കിൽ അത് കറക്റ്റ് ആയിരിക്കാം എന്നൊരു തോന്നലോടുകൂടി നമ്മൾ ക്വസ്റ്റ്യനെ സമീപിച്ച് നമ്മളത് കറുപ്പിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കത് നെഗറ്റീവ് മാർക്കിലേക്കാണ് തള്ളപ്പെടുന്നത്. അപ്പോൾ അത് നമുക്ക് നമുക്കറിയാവുന്ന ക്വസ്റ്റ്യൻ്റെ മാർക്ക് കൂടി നമുക്ക് നഷ്ടപ്പെടുത്തുകയും ചെയ്യും. അതുകൊണ്ട് നെഗറ്റീവ് മാർക്ക് വരാതിരിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ സാധാരണഗതിയിലെ പരീക്ഷയ്ക്ക് ഒരു തീരുന്നതിന് 10 മിനിറ്റ് മുമ്പ് നമ്മൾ എല്ലാവരും പരീക്ഷ എഴുതി തീരാറുണ്ട് അല്ലേ. ഈ 10 മിനിറ്റ് സമയത്തിൽ നമ്മളിങ്ങനെ ഇരിക്കും, ഇരിക്കുന്ന അവസരത്തിൽ നമ്മൾ പല ഉദ്യോഗാർത്ഥികളും കാണിക്കുന്ന ഒരു തെറ്റാണ്. എന്താണ്, തൊട്ടടുത്തുള്ള ഉദ്യോഗാർത്ഥികളെല്ലാം നോക്കും അവരെങ്ങനെയാ, അവരെല്ലാവരും പരീക്ഷ എഴുതുന്നുണ്ട്, എല്ലാവരും എഴുതുന്നുണ്ട്, ഞാൻ മാത്രം എഴുതി കഴിഞ്ഞു, അല്ലെങ്കിൽ ഞാൻ കറുപ്പിച്ചത് കുറഞ്ഞു പോയി, അല്ലെങ്കിൽ ഞാൻ ചെയ്ത ആൻസറുകൾ വളരെ കുറവാണ്, ബാക്കിയുള്ളവരെല്ലാം 10ഉം 80ഉം ക്വസ്റ്റ്യൻ ചെയ്തു, ഞാൻ 50 എണ്ണോ ചെയ്തുള്ളൂ എന്ന് പറഞ്ഞ് ആ അവസാന നിമിഷത്തിൽ കാണുന്ന ക്വസ്റ്റ്യനുകളെല്ലാം തന്നെ കറുപ്പിച്ചു വിടുന്ന ഒരു സ്വഭാവം സാധാരണ ഉദ്യോഗാർത്ഥികളിൽ കാണാറുണ്ട്. അപ്പോൾ പലരും ഓർക്കും ഞാൻ അയ്യോ സാറ് പറഞ്ഞത് ശരിയാണല്ലോ എന്ന് പല ഉദ്യോഗാർത്ഥികളും ഓർക്കാറുണ്ട്. പക്ഷേ അത് സാധാരണ പരീക്ഷാഹാളിൽ ഞാൻ വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, ഈ പരീക്ഷാഹാളിൽ ഉള്ള ഉദ്യോഗാർത്ഥികൾ അവസാന നിമിഷം മറ്റുള്ള ഉദ്യോഗാർത്ഥികൾ നോക്കി വെറുതെ കറുപ്പിക്കുന്ന ഒരു സ്വഭാവം അവരുടെ ഒരു പ്രവണതയാണ്. അത് ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. അത് നമ്മളെ കൂടുതൽ തെറ്റിലേക്കാണ്. ആ സമയത്ത് നമ്മൾ കറുപ്പിക്കുന്ന ക്വസ്റ്റ്യനുകളെല്ലാം തന്നെ നമ്മുടെ ഊഹാഭാവങ്ങൾക്കനുസരിച്ച് നമ്മൾ കറുപ്പിക്കുന്ന എല്ലാം തന്നെ തെറ്റായിട്ടായിരിക്കും വരിക. അതിൻ്റെ 90% തെറ്റായിട്ടായിരിക്കും വരിക. ആ തെറ്റ് നമ്മളുടെ നെഗറ്റീവ് മാർക്കിലേക്ക് നമ്മൾ തള്ളുകയും ആ 50 ശരിയുത്തരമാണ് ചെയ്യുന്നതെങ്കിൽ പിന്നെ കറുപ്പിക്കുന്ന അവസാന നിമിഷം കറുപ്പിക്കുന്ന 30 എണ്ണം തെറ്റാണെങ്കിൽ നമ്മൾ കിട്ടിയ മാർക്കുകളെല്ലാം തന്നെ നമുക്ക് നഷ്ടപ്പെടുകയും നമുക്ക് റാങ്ക് ലിസ്റ്റിൽ എത്തിച്ചേരാൻ സാധിക്കാതെ വരികയും ചെയ്യും. അതുകൊണ്ട് ആ ഒരു പ്രവണത നിങ്ങൾ എല്ലാവരും ഒഴിവാക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന അവസരത്തിൽ കൃത്യമായുള്ള സിലബസിനുള്ളിൽ നിന്നുകൊണ്ടുള്ള ഒരു പഠന രീതി പിന്തുടരാൻ എല്ലാവരും ശ്രമിക്കണം. അതുപോലെ തന്നെ ഈ കാര്യങ്ങളെല്ലാം തന്നെ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിച്ചാൽ നമുക്ക് ഉറപ്പായിട്ടും ഇങ്ങനെയുള്ള തെറ്റുകളെല്ലാം തന്നെ ഞാൻ ഈ പറഞ്ഞ തെറ്റുകളെല്ലാം തന്നെ നിങ്ങളൊന്ന് ഒഴിവാക്കി കൃത്യമായ രീതിയിൽ ഒന്ന് പരീക്ഷയെ സമീപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉയർന്ന റാങ്കിൽ എത്തിച്ചേരാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിച്ച് നിങ്ങൾ ആസിഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കണം. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞു നിർത്തട്ടെ. നന്ദി, നമസ്കാരം.